ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ഇൻസ്പയറിലേക്ക് സ്വാഗതം. ടൈപ്പ് റൈറ്ററിന്റെ 5ാമത്തെ ക്ലാസ്സിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന സെക്ഷനാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിന്റെ ബാക്കി ക്ലാസ് ആണ് ഇന്നത്തേത്. ലൈൻ സ്പേസ് ലിവർ. ലൈൻ സ്പേസ് ലിവർ. ലൈൻ സ്പേസ് ലിവർ ഈസ് ഓൾസോ നോൺ ആസ് കാരേജ് റിട്ടേൺ ലിവർ. ലൈൻ സ്പേസ് ലിവറിന്റെ മറ്റൊരു പേരാണ് കാരേജ് റിട്ടേൺ ലിവർ. ലൈൻ സ്പേസ് ലിവർ ഈസ് ഓൾസോ നോൺ ആസ് കാരേജ് റിട്ടേൺ ലിവർ. ഫങ്ഷൻ ഓഫ് ലൈൻ സ്പേസ് ലിവർ. ഇറ്റ് റിട്ടേൺസ് ദി കാരേജ് ടു ദി നെക്സ്റ്റ് ലൈൻ. ഫങ്ഷൻ ഓഫ് ലൈൻ സ്പേസ് ലിവർ. ഇറ്റ് റിട്ടേൺസ് ദി കാരേജ് ടു ദി നെക്സ്റ്റ് ലൈൻ. കാരേജിനെ അടുത്ത വരിയിലേക്ക് കൊണ്ടുവരാൻ ലൈൻ സ്പേസ് ലിവർ സഹായിക്കുന്നു. അടുത്തതായി തംബ് വീൽസ്. തംബ് വീൽസ്. തംബ് വീൽസ് ആർ ആൾസോ നോൺ ആസ് സിലിണ്ടർ നോബ്സ് ഓർ പ്ലാറ്റർ നോബ്സ്. തംബ് വീൽസ് ആർ ആൾസോ നോൺ ആസ് സിലിണ്ടർ നോബ്സ് ഓർ പ്ലാറ്റർ നോബ്സ്. തംബ് വീൽസിന്റെ മറ്റൊരു പേരാണ് സിലിണ്ടർ നോബ്സ് അല്ലെങ്കിൽ പ്ലാറ്റർ നോബ്സ്. The cylinder can be rotated by using platter knobs. Cylinder can be rotated by using platter knobs. സിലിണ്ടറിനെ റൊട്ടേറ്റ് ചെയ്യിക്കാൻ നമുക്ക് പ്ലാറ്റർ നോബ്സ് ഉപയോഗിക്കാം. Number of thumb wheels on either side of the carriage 2. Number of thumb wheels on either side of carriage 2. ക്യാരേജിന്റെ ഇരുവശങ്ങളിലുമായി 2 തമ്പ് വീൽസ് നമുക്ക് കാണാൻ സാധിക്കും. ദ തമ്പ് വീൽ ക്യാൻ ഓൾസോ ബി യൂസ്ഡ് ടു റൊട്ടേറ്റ് ദ സിലിണ്ടർ ഇൻ എയ്തർ ഡയറക്ഷൻ. തമ്പ് വീൽ ക്യാൻ ഓൾസോ ബി യൂസ്ഡ് ടു റൊട്ടേറ്റ് ദ സിലിണ്ടർ ഇൻ എയ്തർ ഡയറക്ഷൻ. തമ്പ് വീലുകൾ ഉപയോഗിച്ച് നമുക്ക് സിലിണ്ടറിനെ ഇരുവശങ്ങളിലേക്കും റൊട്ടേറ്റ് ചെയ്യിക്കാം. The thumb wheels are used to insert and remove the paper from the typewriter. Thumb wheels are used to insert and remove the paper from the typewriter. പേപ്പറിനെ ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനും തമ്പ് വീൽസ് ഉപയോഗിക്കുന്നു. കാർഡ് ഹോൾഡേഴ്സ്. കാർഡ് ഹോൾഡേഴ്സ്. കാർഡ് ഹോൾഡർ helps to hold the cards and envelope close to the cylinder. Card holder helps to hold the cards and envelopes close to the cylinder. സിലിണ്ടറിന്റെ അടുത്ത് കാർഡ്സോ എൻവലപ്പിനെയോ വയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് കാർഡ് ഹോൾഡേഴ്സ്. ഇറ്റ് ഹെൽപ്സ് ടു ഡ്രോ വെർട്ടിക്കൽ റൂളിംഗ്. ഇറ്റ് ഹെൽപ്സ് ടു ഡ്രോ വെർട്ടിക്കൽ റൂളിംഗ്. വെർട്ടിക്കൽ റൂളിംഗിന് ഇത് സഹായിക്കുന്നു. ഡിഡന്റ് റോളർ. A small steel roller pressing the tooth of the cylinder is known as dident roller. A small steel roller pressing the tooth of the cylinder is known as dident roller. ഇതൊരു ചെറിയ സ്റ്റീൽ റോളർ ആണ്. Worn out dident roller causes irregular line spacing. Worn out ഡിഡന്റ് റോളർ കോസസ് ഇറഗുലർ ലൈൻ സ്പേസിംഗ്. പൊട്ടിപ്പോയതോ മുറിഞ്ഞു പോയതോ ആയ ഡിഡന്റ് റോളർ കാരണം ഇറഗുലർ ലൈൻ സ്പേസിംഗ് ഉണ്ടാവുന്നു. പേപ്പർ ബെയിൽ. പേപ്പർ ബെയിൽ. പൊസിഷൻ ഓഫ് പേപ്പർ ബെയിൽ ഇൻ ടൈപ്പ് റൈറ്റർ എബവ് ദ സിലിണ്ടർ. പൊസിഷൻ ഓഫ് പേപ്പർ ബെയിൽ ഇൻ ടൈപ്പ് റൈറ്റർ എബവ് ദി സിലിണ്ടർ. ടൈപ്പ് റൈറ്ററിൽ പേപ്പർ ബെയിൽ കാണുന്നത് സിലിണ്ടറിന്റെ മുകളിലായാണ്. പേപ്പർ ബെയിൽ ഹോൾസ് ദി പേപ്പർ അറൌണ്ട് ദി സിലിണ്ടർ. പേപ്പർ ബെയിൽ ഹോൾസ് ദി പേപ്പർ അറൌണ്ട് ദി സിലിണ്ടർ. പേപ്പർ ബെയിൽ പേപ്പറിനെ സിലിണ്ടറിൽ പിടിച്ചു നിർത്തുന്നു. പേപ്പർ ബെയിൽ ഹാസ് 2 റോളേഴ്സ്. പേപ്പർ ബെയിലിന് 2 റോളറുകൾ ഉണ്ട്. പേപ്പർ ബെയിൽ prevent the paper from fluttering in the air. Paper bale prevent the paper from fluttering in the air.
പേപ്പർ ബെയിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പേപ്പർ പറക്കുന്നതിൽ നിന്നും സഹായിക്കുന്നു. ദ പാർട്ട് ഓഫ് ദി ടൈപ്പ് റൈറ്റർ വിച്ച് ഹെൽപ്സ് ടു ടൈപ്പ് അപ് ടു ദി വെരി ബോട്ടം ഓഫ് ദി പേപ്പർ, പേപ്പർ ബെയിൽ. The part of the typewriter which helps to type up to the very bottom of the paper, paper bale. ബെയിൽ ഉപയോഗിച്ച് പേപ്പറിന്റെ അടിഭാഗം വരെ ടൈപ്പ് ചെയ്യാൻ കഴിയും. ഇറ്റ് ഓൾസോ ഹെൽപ്സ് ടു റെഡ്യൂസ് ദി സൗണ്ട് വൈൽ ടൈപ്പിംഗ്. ഇറ്റ് ഓൾസോ ഹെൽപ്സ് ടു റെഡ്യൂസ് ദി സൗണ്ട് വൈൽ ടൈപ്പിംഗ്. ടൈപ്പ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ശബ്ദം കുറയ്ക്കാനും പേപ്പർ ബെയിൽ സഹായിക്കുന്നു. താങ്ക് യു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.